താനൂർ ബോട്ട് ദുരന്തത്തിൽ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് സംഭവിച്ച വീഴ്ച അത്ര നിസ്സാരമായി കാണാൻ കഴിയുന്നതല്ല. കാരണം ഒരു അപകടം വരുമ്പോൾ മാത്രം മുൻകരുതലുകളും നിയമ നടപടികളുമായി ഓടി നടക്കുന്ന നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ പിന്നീട് എങ്ങോട്ട് പോകുന്നു എന്ന കാര്യം ആർക്കും അറിയില്ല. സത്യത്തിൽ ഇവരിങ്ങനെ ഒളിച്ചിരിക്കുന്നത് തന്നെ അടുത്ത ദുരന്തത്തിനായാണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും. കഴിഞ്ഞ മാസം 1-ാം തീയതി തന്നെ പ്രവചിച്ച ഒരാളുണ്ടായിരുന്നു. കേരളത്തിൽ 10-ലേറെ പേർ ഒരു ഹൗസ് ബോട്ട് അപകടത്തിൽ മരിക്കാൻ പോകുന്നു എന്ന പ്രവചനവുമായി ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി ദുരന്ത പ്രത്യാഘാത നിവാരണ വിഭാഗം തലവനും ബ്ലോഗറുമായ മുരളി തുമ്മാരക്കുടി ഫേസ്ബുക്കിൽ എഴുതിയ ഒരു പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഏപ്രിൽ 1-നായിരുന്നു ഈ ഒരു പോസ്റ്റ് പങ്കുവെച്ചെങ്കിൽ പോലും ആ സമയത്ത് അദ്ദേഹത്തെ ഒരു സർക്കാർ വിരോധിയാക്കിയും ഇല്ലെങ്കിൽ കേരളത്തിൻ്റെ ടൂറിസം നശിപ്പിക്കുന്ന ഒരാളാക്കിയും വലിയ വിമർശനമായിരുന്നു അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഉണ്ടായിരുന്നത്. ബോട്ട് അപകട സാധ്യതയുടെ മുന്നറിയിപ്പ് അദ്ദേഹം പങ്കുവെക്കുമ്പോൾ തന്നെ ഒരാശങ്ക പങ്കുവെച്ച ബോട്ട് അപകടത്തിൻ്റെ ഒരു സാധ്യതയാണ് അദ്ദേഹം അന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചത്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. എന്നാണ് കേരളത്തിൽ ഒരു വലിയ ഹൗസ് ബോട്ട് അപകടം ഉണ്ടാകാൻ പോകുന്നത്? പ്രളയമായാലും മുങ്ങിമരണമായാലും മുൻകൂർ പ്രവചിക്കുന്ന എന്നാണല്ലോ എൻ്റെ രീതി. അപ്പോൾ ഒരു പ്രവചനം നടത്താം. കേരളത്തിൽ 10-ലേറെ പേർ ഒരു ഹൗസ് ബോട്ട് അപകടത്തിൽ മരിക്കാൻ പോകുന്നു, അതേറെ വൈകില്ല എന്നാണ് പറയുന്നത്. ഇത് അദ്ദേഹം പറയാനുള്ള കാര്യം ഈ ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിവിധ പഠനങ്ങൾ നടത്തി അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറയുന്നത്. അത് പലപ്പോഴും സത്യമാകാറുമുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നത്, 1-ൽ കൂടുതൽ ആളുകളുടെ ജീവൻ പോകാൻ പോകുന്ന ഒരു അപകട സാധ്യതയെ പറ്റിയായിട്ട് ഇന്ന് പറയാം. അത് നമ്മുടെ ഹൗസ് ബോട്ട് ടൂറിസം രംഗത്തെ പറ്റിയാണ്. ഇന്നിപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ടൂറിസം പ്രൊഡക്റ്റാണ് ഹൗസ് ബോട്ട്. കോഴിക്കോട് മുതൽ കൊല്ലം വരെയുള്ള നദികളിലും കായലുകളിലും ഇപ്പോൾ ഹൗസ് ബോട്ടുകളുണ്ട്. കേരളത്തിൽ എത്ര ഹൗസ് ബോട്ടുകളുണ്ട് എന്ന എണ്ണത്തെപ്പറ്റി ചോദിക്കുമ്പോൾ ആർക്കും ഒരു കണക്കുമില്ല. ഒരു ടാക്സി വിളിക്കാൻ പോലും യൂബറും ഓലയും ഉള്ള നാട്ടിൽ കേരളത്തിലെ ഹൗസ് ബോട്ട് സംവിധാനങ്ങളെ കൂട്ടിയിണക്കി എന്തുകൊണ്ടാണ് ഒരു ബുക്കിംഗ് സംവിധാനമില്ലാത്തത്? ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് ജെട്ടിയിലേക്കുള്ള വഴിയിലാകെ പലതരത്തിലുള്ള ഏജന്റുമാരുണ്ട്. ബോട്ടുകളുടെ ലഭ്യതയെപ്പറ്റി, റേറ്റിങ്ങിനെ പറ്റിയൊക്കെ റിയൽ ടൈം ഇൻഫർമേഷൻ നൽകാനുള്ള ഒരു ആപ്ലിക്കേഷൻ എന്തുകൊണ്ടാണ് ഒരു സ്റ്റുഡൻറ് പ്രൊജക്റ്റായിട്ട് പോലും നടപ്പിലാക്കാത്തത്? പല പ്രാവശ്യം ഹൗസ് ബോട്ടിൽ പോയിട്ടുണ്ട്, മനോഹരമാണ്. പക്ഷേ ഒരിക്കൽ പോലും ഹൗസ് ബോട്ടിൽ ചെല്ലുമ്പോൾ ഒരു സേഫ്റ്റി ബ്രീഫിംഗ് ലഭിച്ചിട്ടില്ല. ഈ ഹൗസ് ബോട്ടിലെ ഡ്രൈവർമാർക്ക് ആരെങ്കിലും സുരക്ഷാ പരിശീലനം നൽകിയിട്ടുണ്ടോ? വിമാനത്തിലും ക്രൂസ് ഷിപ്പിലും കയറുമ്പോൾ ലഭിക്കുന്ന സേഫ്റ്റി ബ്രീഫിംഗ് പോലെ ഒന്ന് എന്തുകൊണ്ടാണ് നമ്മുടെ ഹൗസ് ബോട്ടുകളില്ലാത്തത്? 100-ലധികം ആളുകളുമായി ഒഴുകുന്ന പാർട്ടി ബോട്ടുകൾ ആലപ്പുഴയിൽ കണ്ടു. ഒരു അപകടമുണ്ടായാൽ എത്ര പേർ ബാക്കിയുണ്ടാകും? ഹൗസ് ബോട്ടിലെ ഭക്ഷണമാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. ബോട്ടിൽ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഹൗസ് ബോട്ട് ആകമാനം എളുപ്പത്തിൽ കത്തിത്തീരാവുന്ന വസ്തുക്കളാണ്. ഒരു അപകടം ഉണ്ടായാൽ മതി, വളരെ ചെറിയ അശ്രദ്ധ മതി അപകടങ്ങൾ ഉണ്ടാകാൻ എന്നുകൂടി അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ 10 പേർ മരിച്ച സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും വാർത്തയാകുന്നില്ല, ചർച്ചയാകുന്നില്ല, അധികാരികളുടെ ശ്രദ്ധ എങ്ങോട്ട് തിരിയുന്നുമില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും താനൂരിൽ അപകടപ്പെട്ട ബോട്ട്, മീൻപിടുത്ത ബോട്ട് രൂപമാറ്റം നടത്തിയതാണെന്ന ആരോപണമാണ് ഇപ്പോൾ നാട്ടുകാർ ഉയർത്തുന്നത്. രൂപമാറ്റം നടത്തിയത് പൊന്നാനിയിലെ ലൈസൻസ് ഇല്ലാത്ത യാർഡിൽ വെച്ചായിരുന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. ആലപ്പുഴ പോർട്ട് ചീഫ് സർവേയർ കഴിഞ്ഞ മാസം ബോട്ട് സർവേ നടത്തി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകി എന്നാണ് റിപ്പോർട്ടുകൾ. ബോട്ടിന് ഫിറ്റ്നസ് നൽകുമ്പോൾ രൂപരേഖ ഉൾപ്പെടെ നിർമ്മാണത്തിന്റെ സകല വിവരങ്ങളും വ്യക്തമാക്കണമെന്നാണ് നിയമം. എന്നാൽ ഇതൊന്നും ചെയ്തില്ല. അപ്പോൾ ഈ മരണങ്ങളെല്ലാം സർക്കാർ സ്പോൺസേഡ് ആണെന്ന് ചിലപ്പോൾ പറയേണ്ടി വരും. താനൂരിലെ നാസർ എന്ന ആളിന്റെ അഡ്ലാൻഡ് എന്ന ബോട്ടാണ് ഈ ദുരന്തമുണ്ടാക്കിയത്. സംഭവം നടന്ന ഉടനെ ഇയാൾ ഒളിവിൽ പോയിരിക്കുകയാണ്. ബോട്ടിന് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായിരുന്നില്ല എന്നും അതിനു മുമ്പാണ് ബോട്ട് സർവീസിന് ഇറങ്ങിയെന്നുമാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. മീൻപിടുത്ത ബോട്ട് ഒരു കാരണവശാലും രൂപമാറ്റം നടത്തി ഉല്ലാസയാത്രയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. സുരക്ഷാ സംവിധാനങ്ങൾ പാലിക്കുന്നതിലുണ്ടായ ഗുരുതര വീഴ്ചകളാണ് തൂവൽ തീരം ബോട്ട് അപകടത്തിലെ ഈ ഒരു മരണസംഖ്യ ഉയർത്തിയത്. ലൈഫ് ജാക്കറ്റ് പോലും ആർക്കും ഉണ്ടായിരുന്നില്ല. വൈകിട്ട് 5 മണിക്ക് ശേഷം സാധാരണ യാത്രാ ബോട്ടുകൾ സർവീസ് നടത്താറില്ല. സൂര്യാസ്തമയത്തിന് മുൻപ് മടങ്ങിയെത്താൻ കഴിയാത്തതാണ് കാരണം. എന്നാൽ ഇന്നലെ 7 മണിക്കാണ് അപകടത്തിൽപ്പെട്ട ബോട്ട് യാത്ര തിരിച്ചതെന്നുള്ളതാണ്. അപ്പോഴേക്കും ഇരുട്ട് വീണിരുന്നു. ബോട്ടിനകത്ത് മതിയായ വെളിച്ചവും ഉണ്ടായിരുന്നില്ല. നമ്മുടെ കേരളത്തിൻ്റെ ടൂറിസം വ്യവസ്ഥയിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു അപകടമായിരിക്കും ഇതെന്ന് എടുത്തു പറയേണ്ടി വരും. എന്നാലും മുരളി തുമ്മാരക്കുടി പോലുള്ള ആളുകൾ, അതായത് ഈ സേഫ്റ്റി ആളെ പറ്റി സംസാരിക്കുന്ന ആളുകൾ ഇനിയും ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുമ്പോൾ അതിന് താഴെ വന്ന് ഇതൊരു സർക്കാർ വിരുദ്ധതയാണ്, ഇല്ലെങ്കിൽ കേരളത്തിന് എതിരെയുള്ള ഒരു ക്യാമ്പയിനാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പോകുന്നവരോട് ഒരു കാര്യമേ പറയാനുള്ളൂ. അദ്ദേഹം പറഞ്ഞത് ഒരു നിരീക്ഷണമാണ്, ഇല്ലെങ്കിൽ നമുക്കൊക്കെ കിട്ടേണ്ട ഒരു സുരക്ഷയെ പറ്റിയുള്ള കാര്യങ്ങളാണ്. അത് അത്തരത്തിൽ മാത്രം സ്വീകരിക്കാനും അത് ഉൾക്കൊള്ളാനും വേണ്ട രീതിയിൽ നടപടിയെടുക്കാനുമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇതൊരു സർക്കാർ വിരുദ്ധതയാണെന്ന് പറഞ്ഞ് ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെ വേറെ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരനാക്കി ചിത്രീകരിച്ച് തരം താഴ്ത്തുന്ന നിലപാടല്ല സ്വീകരിക്കേണ്ടത്.
നമ്മൾക്ക് നമ്മുടെ സേഫ്റ്റിയെ പറ്റി ഇല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന ദുരന്തങ്ങളെ പറ്റി ഒരു മുൻകൂറായി ലഭിക്കുന്ന വിവരങ്ങൾ അത് ശേഖരിച്ച് നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്.